ദേ നമ്മുടെ ഒരു കുഞ്ഞ അനിയനാണ് കേട്ടോ, നമ്മുടെ കട്ട എന്താ പറയുക കട്ട സപ്പോർട്ടറാണ്, കട്ട സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതിലെ വണ്ടിയിൽ പോകുമ്പം എന്താ പറയുക കുട്ടാപ്പി നമുക്ക് ടാറ്റയൊക്കെ തരും. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കും എന്തെങ്കിലും ഒരു വീഡിയോ എന്താ പറയുക എടുക്കാൻ പോകുന്ന ടൈമിൽ കുട്ടാപ്പിന് കിട്ടുവാണെങ്കിൽ വീഡിയോയിൽ വരുത്തണം എന്നുള്ളത്. ഇന്നതേ ആൾ നമ്മുടെ കൈ വന്നിട്ടുണ്ട്. ഞാൻ എന്താ പറയുക വെളിയോട്ട് പോകുന്ന സമയത്ത് പുള്ളി കൈയൊക്കെ കാണിച്ചു. അപ്പോൾ ഞാൻ വണ്ടി നിർത്തിയാണ്, നമ്മളെ ആളെ കാണിച്ചു തരാം കേട്ടോ. കുട്ടാപ്പി പേരെടാ? ഒച്ച പറയടാ. അഭിനവ് എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ആറിലോ? ചേട്ടൻ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? അതോ ചാനലിന്റെ പേരെന്ന് പറഞ്ഞേ, ചാനലിന്റെ പേരെന്ന് പറഞ്ഞേ. വിടുക്ക കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടോ ചേട്ടൻ ചാനൽ കാണാൻ വേണ്ടിയേ. നീ എന്നെ കാണാറുണ്ടോ ഇതിലെ പോകുമ്പം? കാണാറുണ്ടോ? ഇവരെ എപ്പോഴും എനിക്ക് ടാറ്റയൊക്കെ തരും കേട്ടോ, കൈയൊക്കെ പൊക്കി കാണിക്കും. അപ്പൊ എന്തായാലും ഒത്തിരി സന്തോഷം കേട്ടോ, നല്ല പഠിച്ചോളാം കേട്ടോ. ചൊവ്വാഴ്ച വീഡിയോ വരുവേ കേട്ടോ. ഓക്കെടാ. മോമി എന്നാ സ്കൂളിൽ പോകുന്നേ? എ ബി ടി പഠിപ്പിക്കാനാണോ സ്കൂളിൽ പോകുന്നത്? പഠിക്കാനാണോ പോകുന്നേ? മോമിയുടെ വായിൽ എന്നാ കിടക്കുന്നേ? റംബൂട്ടാണോ? നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ആൽബിൻ ബ്ലോഗ്സിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇന്നിപ്പം കോട്ടയത്തിന് പോവുകയാണ്. അപ്പോൾ എന്താ പറയുക നമ്മളെ വീടിൻ്റെ അടുത്തൊരു ചർച്ച ഉണ്ട് കേട്ടോ. അപ്പം റീന് കുറേ നാളായിട്ട് എന്നോട് എന്നാ നമ്മളെ ആ അപ്പോൾ റീനോട് ഇപ്പോഴും പറയും ആൽബിന് നമുക്ക് എന്ത രീതി ചർച്ചിലൊന്ന് കയറണമെന്ന് പറയും. പക്ഷെ പലപ്പോഴും എനിക്ക് ഞാനത് എന്താ പറയുക പിന്നെ ആട്ടെ എന്ന് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങോട്ട് കയറി. അപ്പോൾ എന്താ പറയുക അപ്പോൾ നമ്മൾ ഇതേ കോട്ടയത്തിന് പോവുകയാണ്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോ പോവാം. ഓക്കെ ബാബാ. ഓ വിഷേ വിഷേ ഇതെല്ലാം കാണിക്കുക. ഇതെല്ലാം കാണിക്കുക. ഇതെല്ലാം ഡാൻസ് ചെയ്ത് ഡാൻസ് കളിച്ചേ. ഒരു ഡാൻസ് കളിച്ചേ മോമി. മമ്മിയുടെ വായിൽ എന്നാ കിടക്കുന്നേ? അവിടെ നിന്നേ പറഞ്ഞേ. മമ്മിയുടെ വായിൽ അതെന്നാ? അത് റംബൂട്ടാൻ ആണോടാ? അന്ന് അപ്പാക്ക് ഇച്ചിട്ട് തരാവോ? അപ്പാക്ക് ഇച്ചിട്ട് തരാവോ? അതിനകത്ത് ഗുരുവില്ലാത്ത കേട്ടോ. പോയി പ്രാർത്ഥിച്ചോ, ഈശോട് പ്രാർത്ഥിച്ചേ. ഈശോട് പ്രാർത്ഥിച്ചേ, ഈശോട് പ്രാർത്ഥിച്ചേ. പള്ളിയിൽ വന്നിട്ട് ഈശോട് പ്രാർത്ഥിച്ച്. അതേല്ലോ, പതുക്കെ ഇറങ്ങിക്കേ ഇങ്ങോട്ട്. പതുക്കെ ഇറങ്ങ, പതുക്കെ. അതെ ഇവിടെ തെന്നി കിടക്കും കേട്ടോ, തെന്നി വീഴും, എൻ്റെ കൂട്ടം വീഴും. പതുക്കെ ഇറങ്ങിക്കോ. നമ്മുടെ ജീപ്പ് എന്തിയേ? ആ നമ്മുടെ ജീപ്പ്, നമ്മുടെ ജീപ്പ് എന്തിയേ? അയ്യോ മിടുക്കി കേട്ടോ, ഈച്ചോട് പ്രാർത്ഥിച്ചോ, മിടുക്കി കേട്ടോ. മുട്ടയെ കുത്തുവാണോ? മോമി വരുന്നില്ലെന്നാണോ പറഞ്ഞത്? മോമി വരുന്നുണ്ടോ? മോമി വരുന്നുണ്ടോ? ഞങ്ങൾ പോവാ, വണ്ടിക്കകത്ത് കയറി ഞങ്ങൾ പോവാ. നമ്മുടെ മോമി ദാണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. മോമി എന്റെ അടുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. മോമി അടങ്ങിയിരിക്കൽ ഇച്ചിരി കുറവാ. അതെ മോമി അങ്ങനെ അടങ്ങിയൊന്നും ഇരിക്കുന്നുണ്ട്. മോമി നമ്മളിപ്പോ എങ്ങോട്ടാ മോമി പോകുന്നേ? ആ നീ നമ്മളിപ്പോ എങ്ങോട്ടാ മോമി പോകുന്നേ? മോമി യൂണിവേഴ്സിറ്റി എത്തി കേട്ടോ, യൂണിവേഴ്സിറ്റി. മോമി പറഞ്ഞത് എന്റെ ഉടുപ്പ് കണ്ടോ ഗൈസ് നാട്ടോ. മോമി എന്നൊക്കെ പറയുന്നത് നമ്മളിത് ചുങ്കമെല്ലാം കൂടി നമ്മളിത് ബേക്കർ ജംഗ്ഷൻ ചാടുവാണ് കേട്ടോ. നമ്മളിന്ന് കോട്ടയത്തിന് പോരുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളുടെ വൺ പ്ലസ് കണക്ട് ചെയ്യുന്ന ഗിംബൽ ഉണ്ടല്ലോ, എന്താ പറയുക ആ ഒരു ഗിംബൽ മേടിച്ചു ഡി ജെ ഓസ്മോടെ ഓസ്മോ 3. അപ്പം അത് പോയി കേട്ടോ, അതിപ്പോൾ കറക്റ്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പം ഞാനിപ്പോൾ എന്തായാലും ഒരു ഗിംബൽ ഒരെണ്ണം മേടിക്കാൻ വേണ്ടി പോകണം. അപ്പം നമ്മൾ പോകുന്ന എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ കോട്ടയത്ത് ബേക്കർ ജംഗ്ഷനിലെ ക്യാമറ സ്കാൻ എന്ന് പറഞ്ഞ ഷോപ്പിലോട്ടാണ് പോകുന്നത്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ അവിടെ
നമ്മുടെ ബേക്കർ ജംഗ്ഷൻ എത്തുന്നു കേട്ടോ. ഇവിടെ പിന്നെ എപ്പം വന്നാലും നല്ല തിരക്കാണ് കേട്ടോ. തിരക്കിന് മാത്രം ഒരു കുറവില്ല. ഇതേ ഇവിടെ വരെ എന്താ പറയുക, വണ്ടി വന്ന് കിടക്കുവാണ്. ഇത് ബ്ലോക്കാണോ റീനു? അത് അടിച്ചു കൊടുത്തേ. അതെ കേട്ടോ, ബ്ലോക്കാണ്, ബ്ലോക്കാണ്, ഹെഡ് ബ്ലോക്കാണ്. അപ്പോൾ നമ്മളങ്ങനെ ദേ ലേശം മുന്നോട്ട് പോകുമ്പോൾ നേരെ ലെഫ്റ്റ് എടുക്കുക. ഈ ലെഫ്റ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ അവിടെ ഒരു ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ഒരു ബോർഡ് കാണും. അതിൻ്റെ തൊട്ട് താഴത്തെ ഫ്ലോറിലാണ് കേട്ടോ നമ്മുടെ ഈ ക്യാമറ സ്കാൻ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഞാൻ നമ്മളെ ചാനലിൻ്റെ ഒരു തുടക്കകാല സമയത്തൊക്കെ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നത് നമ്മുടെ കെനോണിൻ്റെ ക്യാമറയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമ്മളുടെ ലെൻസൊക്കെ മാറി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ വരുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് ഏകദേശം എന്താ പറയുക 26,000 സബ്സ്ക്രൈബേഴ്സായി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു കാലഘട്ടം ഞാൻ ആലോചിക്കുകയായിരുന്നു. അന്നത്തേൽ നിന്ന് നമുക്ക് ദൈവാനുഗ്രഹിച്ച് നമുക്ക് ഇത്രയും നമുക്ക് ഉയർന്നു വരാനായിട്ട് സാധിച്ചല്ലോ എന്നുള്ളത്. നമ്മളങ്ങനെ ഇവിടെ ക്യാമറ സ്കാനിൽ വന്നു കേട്ടോ. ക്യാമറ സ്കാനിൽ കയറിയില്ല, ജസ്റ്റ് അതിൻ്റെ വാതിക്കേ വന്നു. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഗിംബലും കാര്യങ്ങളൊക്കെ പോയി നോക്കണം. ഇതിപ്പോൾ നമ്മൾ രണ്ട് ഗിംബിൾ കണ്ടു കേട്ടോ. ഇത് കൊടാക്കിൻ്റെ ആണ്, അതുപോലെ ഇത് സിയൂൺ എന്ന് പറഞ്ഞൊരു ഗിംബിളാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ നല്ല ഏതാണെന്നുള്ള അറിയാൻ പറ്റും. അപ്പം നമ്മളൊരു ചേട്ടനെ കണ്ടു. അപ്പം ചേട്ടൻ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. ചേട്ടൻ പേരെന്നാ? ആകാശ്. ആകാശ്. അപ്പം ചേട്ടനോട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കാം നല്ലതെന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മളും ഇതൊരു താല്പര്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇതിന് നല്ലത് ഇതാണെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും ഇതൊന്നും നമുക്ക് നോക്കാം കേട്ടോ. ഇത് ഇതിൻ്റെ തന്നെയാണോ കേട്ടോ, അതോ വേറെ ആണോ? ആ ഓക്കെ, ആ ഓക്കെ ഏട്ടെ. ഇത് ഈ കമ്പനിയുടെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ചേട്ടൻ ഒന്ന് കാണിച്ചു തന്നതാണ്. ചേട്ടൻ ആ ഇത് ഒന്നും കൂടെ ഒതുക്കുന്നുണ്ട് കേട്ടോ ഏട്ടെ. ആ ഇതൊന്നും കൂടെ കയ്യിൽ ഒതുക്കുമല്ലോ നമ്മളൊന്ന്. ഇതിന് എന്നാ റേഞ്ച് വരുന്നത് ഏട്ടെ? 6,000 അല്ലേ. പിന്നെ മറ്റേ സ്റ്റാൻഡ് വരുത്തരുത്, നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ള സ്റ്റാൻഡ് വരുത്തരുത്, ആണല്ലേ, കൈ പിടിക്കണമെന്ന് മാത്രം. ആ ഓക്കെ. നമ്മളവിടെ ഏകദേശം 2-3 ഗിംബിൾ നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഗിംബിൾ എനിക്ക് ഒന്നും കൂടെ കൈക്ക് ഒരു ഇണക്കം വലിയ ഒരു ഒതുക്കം ഉള്ളതുപോലെ തോന്നിയായിരുന്നു. പക്ഷേ എന്താ പറയുക, മറ്റേ ആ പുള്ളി എന്നോട് പറഞ്ഞു, ഏതാണ് നമ്മുടെ ആകാശ് എന്ന് പറഞ്ഞ സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ പുള്ളിയുടെ കയ്യിരിക്കുന്ന എടുത്താൽ മതി, അതാണ് ഒന്നും കൂടി ഒരു പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും, വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ മാത്രമല്ല അതിൻ്റെ സ്റ്റാൻഡുണ്ട്. അപ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വച്ചിട്ടാണെങ്കിലും നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാമല്ലോ. നമ്മളിപ്പം അത് കയ്യിൽ ഹോൾഡ് ചെയ്തില്ലെങ്കിലും സാരമില്ല, നമുക്ക് ആരും ഇല്ല എങ്കിൽ പോലും നമുക്ക് അത് ഒറ്റയ്ക്ക് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതായിരിക്കും ബെറ്റർ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആദ്യം ഒരു ഗിംബിൾ നോക്കി കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം എടുത്ത ഗിംബിൽ എന്ന് പറയുന്ന ഓസ്മോ 3 ഒരു ഗിംബലായിരുന്നു. ഏകദേശം 12 രൂപ മുടക്ക് വരുന്ന ഒരു ഗിംബലായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൂടുതൽ ഈ ഓഫ് റോഡൊക്കെ പോയ ഒരു നമ്മുടെ ഒരു പർപ്പസ് അതായതുകൊണ്ട് തന്നെ അതിന് പെട്ടെന്നൊരു കംപ്ലയിൻ്റ് ഒക്കെ വന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു ടൈപ്പ് നോക്കാതെ തന്നെ നമുക്ക് ഈ ഗോപ്രോയുടെ ഒരു സ്റ്റിക്ക് വരുന്ന രീതിയിലുള്ള ഒരു നമുക്ക് നോക്കാം എന്നുള്ളൊരു കണക്കൂട്ടിയിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഗിംബലോടെ കണ്ടു, 7 രൂപ റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ അത് ഏകദേശം നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പൊന്നു കൂട്ടുകാരെ, അങ്ങനെ ദേ നമ്മൾ എല്ലാ കൂട്ടുകാരുടെയും അഭ്യർത്ഥന മാനിച്ച് നമ്മളിതേ ഈ ഒരു ഗിംബിൾ നമ്മൾ ചൂസ് ചെയ്തു കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഒരു പ്രൊഫഷണൽ രീതിയിൽ നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും, അതുകൊണ്ടാണ് അതെടുത്തത്. ഇതേ വേറൊരു സൈഡിൽ മോമി ഇവിടെ തകർത്ത് വാരുമാണ് കേട്ടോ. കാരണം എന്താ പറയുക, അവളെ നമ്മൾ ഈ പിടിച്ചു നിർത്താതെ അങ്ങ് വിട്ടേക്കുവാണ് പുള്ളിക്കാരത്തേക്ക്, ഒരു കുഴപ്പമില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമറ സ്കാനിൻ്റെ വിളയിൽ നിന്നുള്ള ഒരു കാഴ്ച. നമ്മളിൻ്റെ പതുക്കെ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറുന്നു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ നമ്മുടെ ക്യാമറകളുടെയൊക്കെ സർവീസും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ക്യാമറാസ് ഉണ്ട്, പിന്നെ ഒരു പ്രൊഫഷണൽ രീതിയിൽ എന്താ പറയുക ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എന്താ പറയുക വ്യക്തികൾക്കുള്ള ആൾക്കാർക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഒരു യൂട്യൂബേഴ്സിന് ബേസിക്കായിട്ട് വേണ്ട ഇപ്പം ഗിംബൽ സ്റ്റിക്കുകൾ, അവർക്ക് ബന്ധപ്പെട്ട ക്യാമറകൾ, സർവ്വ സാധനങ്ങളും A to Z സർവ്വ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കോട്ടയത്ത് ഇങ്ങനെ വേറൊരു സ്ഥാപനം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല, എൻ്റെ അറിവിൽ ഇല്ല എന്നാണ് തോന്നുന്നത്. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പല ആൾക്കാരും ചിലപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് എറണാകുളം ഒക്കെ ആയിരിക്കാം പോവുക.
അപ്പോൾ നമ്മുടെ കോട്ടയം സൈഡിലുള്ള ആൾക്കാരൊന്നും ഇനിയിപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വെറുതെ എറണാകുളം വരെ വണ്ടി കയറി പോകേണ്ട ഒരു ആവശ്യം ഇല്ല കേട്ടോ. നമ്മുടെ കോട്ടയത്തുമുണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഈ ഒരു ക്യാമറ സ്കാനിൽ നമുക്ക് മിതമായ നിരക്കിൽ ലഭിക്കും. അതുപോലെ തന്നെ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ തൊട്ട് 4.5 ലക്ഷം രൂപ വരെയുള്ള എന്താ പറയുക ക്യാമറ ലെൻസുകൾ പ്രൊഫഷണൽ രീതിയിൽ പ്രൊഫഷണൽ ആൾക്കാർക്ക് വേണ്ടിയുള്ള ലെൻസുകൾ വരെ ഇവിടെ നമുക്ക് ലഭിക്കും കേട്ടോ. അതുപോലെ തന്നെ പലതരം ക്യാമറകൾ, ഗോപ്രോ, അതിൻ്റെ ഗിംബൽസ്, അങ്ങനെയുള്ള സർവ കാര്യങ്ങളും A to Z കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടും കേട്ടോ. അതെല്ലാം സെക്കൻഡ് ഹാൻഡ് സാധനങ്ങളാണെങ്കിൽ അതങ്ങനെ, അതല്ല എന്താ പറയുക പുതിയ സാധനങ്ങളാണെങ്കിൽ, പുതിയ ക്യാമറകളാണെങ്കിൽ അതും നമുക്കിവിടെ കിട്ടും കേട്ടോ. അതെല്ലാം ഏറ്റവും മിതമായ, ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് സാധനമാണെങ്കിൽ അതും ഏറ്റവും മിതമായ നിരക്കിൽ പകുതി വിലയ്ക്ക്, അല്ലെങ്കിൽ അതിലും താത്തിയൊക്കെ ആണെങ്കിലും നമുക്ക് അതിനനുസരിച്ച് നമുക്ക് സംസാരിച്ച് നമുക്ക് മേടിച്ചെടുക്കാം എന്നുള്ളതേ ഉള്ളൂ, മേടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ കാണുന്ന നമ്മുടെ കൂട്ടുകാർ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ ദേ ഇവിടെ വന്നാൽ മതി കേട്ടോ. നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട എന്താ പറയുക കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. ദേ ഈ കാണുന്ന ലെൻസും കാര്യങ്ങളൊക്കെ നല്ല വിലയുള്ള ലെൻസാണ് കേട്ടോ. അതൊക്കെ ഒരു പ്രൊഫഷണൽ ക്യാമറയ്ക്ക് ഉപയോഗിക്കുന്ന ലെൻസുകളും കാര്യങ്ങളുമാണ്. പിന്നെ ദേ ഈ കാണുന്നതൊക്കെ പലതരം എന്താ പറയുക ഗിംബൽസ് അല്ല, നമുക്ക് ഈ പറയുന്ന പോലെ തന്നെ ക്യാമറയൊക്കെ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള സ്റ്റാൻഡുകളാണ് നമ്മുടെ എബിചേടൻ. അപ്പോൾ എബിചേടനെയാണ് ക്യാമറ സ്കാൻ എന്ന് പറഞ്ഞ ഈ ഷോപ്പ് ഉള്ളത്. അപ്പം ചേട്ടാ ഈ ഷോപ്പ് എവിടെയായിട്ട് വരും ചേട്ടാ? ഇത് നമ്മുടെ കോട്ടയത്ത്, കോട്ടയത്ത് YMCA ബിൽഡിങ്ങിലാണ്, ശാസ്ത്രി റോഡിൽ. ഓക്കെ, YMCA ബിൽഡിങ്ങിൽ അവിടെ റൗണ്ട് ഒക്കെ ഉണ്ട്, ആ റൗണ്ടിന് തൊട്ടടുത്ത് തന്നെ അടുത്തായിട്ട്. അപ്പം എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത് കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു ഇതുപോലെ നമുക്ക് ക്യാമറയാണെങ്കിലും നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് ക്യാമറ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ളത് നമുക്കൊരു മിതമായ നിരക്കി നമുക്ക് ലഭിക്കും എന്ന് പറയും, അങ്ങനെ അറിഞ്ഞാണ് ഞാൻ വന്നത്. അപ്പം അത് വിചാരണം ഇത് പറയുവാണെങ്കിൽ നല്ലതായിരിക്കും. ഓക്കെ, നമ്മുടെ ഓൾമോസ്റ്റ് ക്യാമറാസ് എല്ലാം സെക്കൻഡ് ക്യാമറാസ് അത്യാവശ്യം ഉണ്ട് ഇവിടെ. വന്നാല് നമുക്ക് എടുക്കാം, ഒരു പകുതി തല പകുതി താഴെ ഉള്ളവരുന്നുള്ളൂ. 1DX Mark II ഒക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ 4 ലക്ഷം രൂപയുടെ ക്യാമറ, 1.5 ലക്ഷം രൂപ, 130 ഒറ്റ മേലോട്ടുണ്ട്. പിന്നെ ലെൻസ് സാധനങ്ങളിൽ എല്ലാം അത്യാവശ്യം ലെൻസസ് എല്ലാം ഉണ്ട്. അവിടെ വന്നാൽ മതി. ജിമ്പലാണെങ്കിലും ഇപ്പോൾ ഇതുപോലെ തന്നെ ജിമ്പൽ 14 അഞ്ഞൂറ് ജിമ്പൽ 6000 രൂപ അത്രയും വില വരുന്നുള്ളൂ. ഓക്കെ, താങ്ക് യു. നമ്മളെന്തായാലും ഇതേ ഗിംബലും കാര്യങ്ങളെല്ലാം മേടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. പോയിട്ട് വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. നമ്മളുടെ വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ മാക്സിമം കൂട്ടുകാരോട്ട് ഷെയർ ചെയ്ത് എത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതിന് നല്ല അടിപൊളി ഒരു കണ്ടൻറ്റുമായിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.